സീറോ മലബാർ കുർബാനയുടെ ഹൃദയഭാഗമായ ഉദാശ കർമ്മത്തിലേക്ക് നാം കടക്കുകയാണ്. ആരാധനാക്രമത്തിൻ്റെ പ്രധാന ഭാഗമായ ഇതിൻ്റെ അർത്ഥം വിശദീകരിക്കുക എന്നതാണ്. അനാഫറ എന്നു വിളിക്കപ്പെടും. ഇതിൻ്റെ അർത്ഥം ഉയർത്തുക അല്ലെങ്കിൽ സമർപ്പിക്കുക എന്നൊക്കെയാണ്. സീറോ മലബാർ കുർബാനയിലെ മൂന്ന് അനാഫറകൾ ഉണ്ടെങ്കിലും സഭാപിതാക്കന്മാരായ മാർ അധായുടെയും മാർ മാറിയുടെയും അനാഫറയാണ് സാധാരണയായി നാം ഉപയോഗിക്കുന്നത്. നാല് ഗേഹന്ത പ്രാർത്ഥനകളാണ് ഒരു അനാഫറയിൽ അഥവാ കൂദാശ ക്രമത്തിലുള്ളത്. ഈ നാല് ഗേഹന്ത പ്രാർത്ഥന വൃത്തത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ അർത്ഥം അറിയുന്നത് നല്ലതാണ്. ഗേഹന്ത എന്ന വാക്കിൻ്റെ അർത്ഥം പ്രണമിക്കുന്നത് അഥവാ കുനിഞ്ഞു നിൽക്കുന്നത് എന്നാണ്. കാർമ്മികൻ അല്പം കുനിഞ്ഞു നിന്നുകൊണ്ടാണ് ഈ പ്രാർത്ഥന ചൊല്ലുന്നത്. ഒന്നാം പ്രണാമ ജപവൃത്തം അഥവാ ഗേഹന്ത വൃത്തം ആരംഭിക്കുന്നത് കുശാപ്പ പ്രാർത്ഥനയോടുകൂടിയാണ്. പാപബോധത്താൽ ഇത് വളരെ താഴ്ന്ന സ്വരത്തിൽ പാപം ക്ഷമിക്കുവാനും കാഴ്ച സമർപ്പണം സ്വീകരിക്കുവാനും ദൈവകരുണ യാചിക്കുകയാണ്. ഇതിനുശേഷം നമ്മൾ ആദ്യത്തെ ഗേഹന്ത പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുന്നു. ദൈവത്തിൻ്റെ അപരിമേയമായ സ്നേഹത്തിനും കൃപയ്ക്കും ഇതിലൂടെ നന്ദി പറയുകയാണ്. ആഴമായ സ്നേഹത്തിലും ഉറച്ച വിശ്വാസത്തിലും ഈ ബലി അർപ്പിക്കുവാൻ വൈദികന് കഴിയുന്നതിന് നന്ദി അർപ്പിക്കുന്നു. ഗേഹന്ത പ്രാർത്ഥന അവസാനിക്കുന്നത് സ്തുതിയും കൃതജ്ഞതയും അർപ്പിക്കുന്നു എന്ന കാനോനയോടെയാണ്. ഇതിനുശേഷം വൈദികൻ തലയ്ക്ക് മുകളിൽ കൈപ്പത്തി ഉയർത്തി കുരിശടയാളം വരയ്ക്കുന്നത് ദൈവജനത്തിനും കൂടിയാണെന്ന് വ്യക്തമാക്കാനാണ്. ഇതിനുശേഷം സമാധാനം നിങ്ങളോടുകൂടെ എന്ന് പറഞ്ഞ് നമ്മൾ സമാധാനം ആശംസിക്കുന്നു. ഈ സമാധാനം പാപത്തെയും പിശാചിനെയും മരണത്തെയും തോൽപ്പിച്ച ക്രിസ്തു തരുന്നതാണ്. സ്നേഹവും കൂട്ടായ്മയുടെ ആനന്ദവും ഈശോയുടെ മൗദിക ശരീരത്തിലെ പങ്കുചേരലുമാണ് സമാധാന കൈമാറ്റത്തിലൂടെ സൂചിപ്പിക്കുന്നത്. അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ എന്ന് ദൈവജനം മറുപടി നൽകുന്നത് അങ്ങിലും അങ്ങേക്ക് പൗരോഹിത്വത്തിലൂടെ ലഭിച്ച ആത്മാവിലുമുണ്ടാകട്ടെ എന്നാണ്. ഇതിനുശേഷം ശുശ്രൂഷി അനുസ്മരണ പ്രാർത്ഥനയ്ക്കുള്ള പ്രഖ്യാപനം നടത്തുന്നു. ഇതിലൂടെ വിശുദ്ധ കുർബാന ജീവിക്കുന്നവരുടെയും മരിച്ചവരുടെയും കൂദാശയാണെന്ന് ദൈവജനത്തെ ഓർമ്മപ്പെടുത്തുന്നു. വൈദികൻ തുടർന്ന് സമർപ്പണ പ്രാർത്ഥന അഥവാ കുശാപ്പ പ്രാർത്ഥന ചൊല്ലുന്നു. ഈ പ്രാർത്ഥനയിൽ ദിവ്യബലി അർപ്പിക്കുന്നത് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ബഹുമാനത്തിനും സമൂഹത്തിൻ്റെ നന്മയ്ക്കുമാണെന്ന് വ്യക്തമാക്കുന്നു. തുടർന്ന് കാർമ്മികൻ ബലിവസ്തുക്കളുടെ മേലുള്ള വിരി മാറ്റുന്നു. ഇത് ശൂന്യമായ കല്ലറയെയും ഈശോയുടെ ഉയർപ്പിനെയും സൂചിപ്പിക്കുന്നു. തുടർന്ന് ധൂപാർപ്പണം നടത്തുന്നത് ഈശോയുടെ പരിശുദ്ധ ശരീരത്തിൻ്റെ അഭിഷേകത്തെ സൂചിപ്പിക്കുന്നു. അടുത്തതായി സംഭാഷണ പ്രാർത്ഥനയാണ്. ഇതിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. ആദ്യത്തേത് പൗലോസ്ലീഹായുടെ പ്രാർത്ഥനാശംസയാണ്. ഇത് പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസവും ദൈവജനത്തോട് ഓരോരുത്തരോടുമുള്ള ആ ബന്ധവും പ്രഖ്യാപിക്കുന്നു. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സാന്നിധ്യവും കൃപയും അനുഭവവേദ്യമാക്കി തരുന്നു. രണ്ടാമത്തെ ഭാഗം സ്വർഗത്തിലേക്ക് നമ്മുടെ മനസ്സും ചിന്തയും ഉയർത്താൻ ആഹ്വാനം ചെയ്യുന്നതാണ്. കാരണം ഈ സ്വർഗീയ ബലി സ്വർഗത്തു നിന്ന് വന്ന ഈശോയുടേതാണ് എന്നതിനാലാണ്. അങ്ങനെ തന്നെ ദൈവജനം മറുപടിയും ചൊല്ലുന്നു. മൂന്നാമത്തെ സംഭാഷണ പ്രാർത്ഥനാ ഭാഗം ഇത് ദൈവത്തിന് അർപ്പിക്കപ്പെടുന്നു എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തെ ആരാധിക്കുന്നത് ന്യായവും യുക്തവുമാണെന്ന് ദൈവജനം പ്രഖ്യാപിക്കുന്നു. അടുത്തതായി നമ്മൾ രണ്ടാം പ്രണാമ ജപത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
കർത്താവെ ഞങ്ങളുടെ മനസ്സിനെ എല്ലാ അശുദ്ധതയിൽ നിന്നും എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയോടെയാണിത്. തിന്മയിൽ നിന്നുള്ള മോചനത്തിനായും ദൈവജനം തമ്മിലുള്ള സ്നേഹത്തിനായും പ്രത്യാശപൂർവം ബലിയർപ്പിക്കുന്നതിനുമായുള്ള യാചനയാണിത്. ലോകത്തെയും അതിലുള്ള സകലത്തെയും കനിവോടെ സൃഷ്ടിച്ച ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുകയാണ് രണ്ടാം പ്രണാമ ജപത്തിലൂടെ. സൃഷ്ടികർമ്മവും മനുഷ്യരക്ഷയും ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയുടെ ഭാഗമാണ്. ഏശയ്യാ പ്രവാചകന്റെ ദർശനമനുസരിച്ചുള്ള സ്വർഗീയ ആരാധനയുടെ മുന്നാസ്വാദനമാണ് ഈ ആരാധന എന്ന് ഓർമ്മപ്പെടുത്തുന്നു. തുടർന്ന് ഇടവിടാതെ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു സ്തുതിക്കുന്നു എന്ന് തുടങ്ങുന്ന കാനോനയിലേക്ക് അഥവാ പരിശുദ്ധൻ ഗീതത്തിലേക്ക് നാം പ്രവേശിക്കുന്നു. ഏശയ്യാ ദർശനത്തിലെ ശ്രാപ്യന്മാരുടെ സ്തുതിഗീതം ഏശയ്യാ 6:3, യോഹന്നാന്റെ വെളിപാട് പുസ്തകത്തിലെ ക്രിസ്തുവിൻ്റെ വിജയകരമായ സ്വർഗീയ ജെറുസലേം പ്രവേശനം വെളിപാട് 4:8, ഈശോയുടെ ഓർശലേം പ്രവേശനത്തിന് ജനം ആർപ്പുവിളിച്ച ഓശാന 21:9 എന്നീ വിശുദ്ധ ഗ്രന്ഥ ഭാഗങ്ങൾ ചേർത്ത സ്തുതിഗീതമാണിത്. ഈ സ്തുതിഗീതം സ്വർഗവും ഭൂമിയും ചേർന്ന് ഈശോയെ മഹത്വപ്പെടുത്തുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു.